സുഹൃത്തുക്കളെ, മമ്മൂട്ടിയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ സംവിധായകന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒരു മനുഷ്യൻ നമ്മുടെ ലോഹിതദാസ് ആണ്. സംവിധായകൻ മാത്രമല്ല, അതിഗംഭീര എഴുത്തുകാരനാണ്, തിരക്കഥാകൃത്താണ്. മമ്മൂട്ടിയെ വെല്ലുവിളിക്കാൻ പോകുന്ന വേഷങ്ങളൊക്കെ ഈ ഒരു മനുഷ്യൻ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്താണ് മമ്മൂട്ടിക്ക് ലോഹിതദാസ് എന്ന് നമുക്ക് പലപ്പോഴും അറിയാം. ലോഹിതദാസിന് ആരായിരുന്നു മമ്മൂട്ടി എന്നുള്ളതിന് ലോഹിതദാസിന്റെ ചില എഴുത്തുകളിൽ നമുക്ക് പോയേ പറ്റൂ എന്നതാണ്. അതല്ലാതെ നമുക്കത് പറയാൻ പറ്റില്ല. കാരണം ലോഹിതദാസ് ഇപ്പോൾ ചോദിക്കാൻ അദ്ദേഹം നമ്മുടെ ഒപ്പമില്ല. മണ്ണിന്റെ മണമുള്ള അല്ലെങ്കിൽ ഇമോഷണലി നമ്മൾ അധികം ബാധിച്ചു കളയുന്ന സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഈ ഒരു മനുഷ്യൻ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ലോഹിതദാസ് എഴുതിയ ഒരു എഴുത്തിലൂടെ ഇന്ന് പോയിക്കൊണ്ട് നമുക്ക് എന്തായിരുന്നു ലോഹിതദാസിന് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ എന്നുള്ളത് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. സുഹൃത്തുക്കളെ, അവസാനം വരെ കേൾക്കുക. ഹൈലി ടച്ചിങ് ആയിട്ടുള്ള ഒന്നാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലൊരു ചെറുപ്പക്കാരൻ വന്നു. അയാൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരാറുണ്ടായിരുന്നു. വരുന്നത് മിക്കവാറും 4 കാലിൽ ആയിരിക്കുമെന്ന് മാത്രം. കലാസാഹിത്യ താല്പര്യമുള്ളയാളാണ്. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യത്തെക്കുറിച്ചും മലയാള സാഹിത്യത്തെക്കുറിച്ചും അഭിപ്രായങ്ങൾ പറയും. മലയാള സിനിമകളെ കീറിമുറിച്ച് വിമർശിക്കും. ഇന്നിറങ്ങുന്ന മലയാള സിനിമകൾ മുഴുവൻ വലിച്ചു നീട്ടി മിമിക്രി സ്ക്രിപ്റ്റ് ആണെന്നാണ് മൂപ്പരുടെ അഭിപ്രായം. എൻ്റെ തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ചു കാലം ചെന്നൈയിലായിരുന്നതിനാൽ ഞങ്ങൾ അടുത്തൊന്നും കണ്ടിരുന്നില്ല. വന്നു കയറുമ്പോഴേ അയാൾ പറഞ്ഞു, സന്തോഷമായി സാറേ, ഭയങ്കര സന്തോഷമായി. സാറ് മലയാള സിനിമയിലേക്ക് തിരിച്ചു വന്നല്ലോ. സാറ് മലയാളം വിട്ട് എങ്ങും പോകരുത്. ഞാനെങ്ങും പോയില്ലല്ലോ, തമിഴിൽ ഒരു സിനിമ ചെയ്തെന്നല്ലേ ഉള്ളൂ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതല്ല സാറ് മലയാളം വിട്ടുപോകാൻ പാടില്ല, അത് മലയാളിക്ക് നഷ്ടമാണ്. സാറ് മലയാളത്തിൽ പടം പിടിക്കാത്തത് മലയാള സിനിമ നഷ്ടമാണെന്ന് രഞ്ജിത്ത് സാർ പറഞ്ഞു. സംവിധായക രഞ്ജിത്ത് അങ്ങനെ ഏതോ പത്രത്തിൽ എഴുതിയതായി ഞാനും കേട്ടിരുന്നു. അത് രഞ്ജിത്തിന് എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാവും. ഞാൻ പറഞ്ഞു, അല്ല സാറേ, സത്യ രഞ്ജിത്ത് സാർ പറഞ്ഞത്. അയാൾ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. എന്നിട്ട് ശബ്ദം താഴ്ത്തി ഗൗരവത്തിൽ പറഞ്ഞു, സാറിന്റെ യഥാർത്ഥ ശത്രുക്കൾ ആരെന്നറിയോ? ശത്രുക്കളോ? എനിക്കങ്ങനെ ശത്രുക്കളൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഉണ്ട് സാറേ, അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. അത് മറ്റാരുമല്ല, മമ്മൂട്ടിയും മോഹൻലാലുമാണ്. ഞാൻ പൊട്ടിത്തിരിച്ചു പോയി. അയാൾ ഗൗരവം വിടാതെ പറഞ്ഞു, സാറ് ചിരിക്കണ്ട, സാറിന്റെ യഥാർത്ഥ ശത്രുക്കൾ മമ്മൂട്ടിയും മോഹൻലാലുമാണ്. അയാൾ എന്താണ് ഈ പറയുന്നത്? മമ്മൂക്ക എനിക്ക് ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. ഞങ്ങൾക്ക് പരസ്പരം ചില അവകാശ അധികാരങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ എന്നും വിശ്വസിക്കുന്നത്. കഴിഞ്ഞ 1-2 വർഷമായി അദ്ദേഹവുമായി സമ്പർക്കം കുറഞ്ഞു പോയിട്ടുണ്ട്. അത് എനിക്ക് ചില പരിഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ്. സ്വന്തം വീട്ടിൽ അന്യനാക്കപ്പെടുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആളുകൾ എന്തുകൊണ്ടൊന്ന് തലോടിയില്ല, ഒരു വാക്ക് ചോദിച്ചില്ല എന്ന പരിഭവവും പിണക്കവുമായിരുന്നു അത്. തമിഴ്നാട്ടിലെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയ കസ്തൂരിമാൻ എന്ന തമിഴ് സിനിമയാണ് എനിക്ക് കടുത്ത സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കിയത്. നടുക്കടയിൽ അശരണനായി ഞാൻ ഒറ്റപ്പെട്ടു പോയ സമയത്ത് എൻ്റെ ഫോണിലേക്ക് ഒരു വിളി വന്നു. ഞാനാ മമ്മൂട്ടി, താൻ എവിടെയാണ്? ഞാൻ ചെന്നൈയിലാണ് മമ്മൂക്ക. അവിടെ ഭയങ്കര മഴയല്ലേ, പിന്നെ താനെന്തിനാ അവിടെ നിൽക്കുന്നത്? വേഗം രക്ഷപ്പെട്ടു പോര്, ഞാനുണ്ട് ഇവിടെ. തമ്മിൽ കണ്ടപ്പോൾ ശകാരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അതുണ്ടായില്ല. ഒരു കാരണവരെ പോലെ ചാരുകസേരയിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് സ്നേഹാർദ്രമായ ശബ്ദത്തിൽ കുറേ സംസാരിച്ചു. അതെന്റെ മനസ്സിൽ തീയാറ്റി. പിന്നെ അലക്ഷ്യഭാവത്തോടെ അദ്ദേഹം പറഞ്ഞു, താൻ വിഷമിക്കണ്ട, പോയത് പോയി. തൻ്റെ ഉൾവാലിയെന്ന സ്വഭാവം മാറ്റണം. എന്നിൽ നിന്ന് താൻ വിട്ടുപോവുകയാണ് ചെയ്തത്. താൻ എന്നെ വിട്ടാലും ഞാൻ തന്നെ വിടില്ല. തന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, തൻ്റെ കയ്യിൽ കോപ്പുള്ളത് കൊണ്ടാണ്. ഈ മമ്മൂട്ടി ഇങ്ങനെയാണ്. ഈ മമ്മൂട്ടി എങ്ങനെയാണ് എന്നെ ശത്രുവാകുന്നത്? അതുപോലെ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിൽ ഏറ്റവും മികച്ച 10 കഥാപാത്രങ്ങളെ തിരഞ്ഞെടുത്താൽ അതിൽ 5 എണ്ണമെങ്കിലും എൻ്റെതായിരിക്കും. ആ മോഹൻലാലിന് എന്നോടെന്ത് ശത്രുതയുണ്ടാവാനാണ്? സാറിന്റെ ഈഗോയാണ് ശത്രുതയ്ക്ക് കാരണം. ഈഗോ ഇല്ലാത്തവർക്ക് ശത്രുത ഉണ്ടാവില്ല. സാറിന്റെ വ്യക്തി ജീവിതത്തിൽ ഈഗോ കുറവായിരിക്കും, എന്നാൽ ക്രിയേറ്റീവ് ഈഗോ കൂടുതലായിരിക്കും. അയാൾ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. കഥയും കഥാപാത്രങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് ശൂന്യതയിൽ നിന്നാണ്. മറ്റുള്ളവരെ ശ്രദ്ധയിൽപ്പെടാതെ ഒരു ജീവിത സന്ദർഭത്തിൽ നിന്നോ ഒരു വ്യക്തിയുടെ ആത്മസംഘർഷത്തിൽ നിന്നോ അലസമായി ആരെങ്കിലും പറയുന്ന ഒരു വാചകത്തിൽ നിന്നോ ഒരു സിനിമ ഉണ്ടാക്കാനുള്ള ശക്തി എനിക്ക് കിട്ടുന്നത്
ഞാൻ എന്ന കഥാകാരന് അത് കഴിയുമെന്ന ഈഗോയിൽ നിന്നാണ്. അത് അഹന്ത എന്ന പോലും വിളിക്കാവുന്ന ആത്മവിശ്വാസമാണ്. അത് ആരുടെ മുന്നിലും തല കുനിച്ചു കൊടുക്കില്ല. 18 വർഷത്തെ സിനിമാ ജീവിതത്തിൽ 5-6 സംവിധായകരോടൊപ്പമേ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞുള്ളൂ. ഇവരൊക്കെ എങ്ങനെയാണ് എൻ്റെ വഴക്കമില്ലാമ സഹിച്ചത് എന്നോർത്ത് എനിക്ക് ചിലപ്പോൾ അതിശയം തോന്നിയിട്ടുണ്ട്. അയാൾ പിന്നെയും പറഞ്ഞു തുടങ്ങി. സാറ് തനിയാവർത്തനത്തിലെ ബാലമാഷിനെ ഉണ്ടാക്കിയത് മമ്മൂക്കയെ വെല്ലുവിളിക്കാനാണ്. താൻ കുറെ കാലമായല്ലോ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. അത്ര വലിയ ആളാണെങ്കിൽ ഇതൊന്ന് ചെയ്തു കാണിക്കേ. അങ്ങനെ ഒരു വാശി, ആ അഹങ്കാരം സാറിൻ്റെ ഉള്ളിലുണ്ട്. മമ്മൂട്ടി പുഷ്പം പോലെ ബാലമാഷിനെ സാറിന്റെ മുന്നിലേക്ക് ഇട്ടു തന്നു. സാറ് പരാജയപ്പെട്ടു. സാറിന്റെ തല താഴ്ന്നു നിന്നു. പിന്നെ മമ്മൂട്ടി വെച്ച് സിനിമ എടുക്കുമ്പോൾ സാറിന്റെ ലക്ഷ്യം ഇനി എങ്ങനെ അയാളെ പരാജയപ്പെടുത്താം എന്നാണ്. അതിനുള്ള കഥയും കഥാപാത്രത്തെയുമാണ് സാർ ഉണ്ടാക്കുന്നത്. അങ്ങനെ മുക്തിയിലെ ഹരിദാസൻ വരുന്നു, മഹായാനത്തിലെ ചന്ദ്രു വരുന്നു, മൃഗയിലെ വാറുണി വരുന്നു, അമരത്തിലെ അച്ചൂട്ടി വരുന്നു, വാത്സല്യത്തിലെ രാഘവൻ നായർ വരുന്നു, ഭൂതക്കണ്ണാനരിയിലെ വിദ്യാധരൻ വരുന്നു, അരയന്നങ്ങളുടെ വീട്ടിലെ രവി വരുന്നു. മോഹൻലാലിനെയും സാർ ഓരോ ചിത്രത്തിലൂടെയും വെല്ലുവിളിക്കുകയാണ്. ദശരഥത്തിലെ രാജീവ് മേനോൻ, ഈ സൈന സദ്ദുള്ളയിലെ അബ്ദുള്ള, കിരീടത്തിലെ സേതുമാധവൻ, ധനത്തിലെ ശിവശങ്കരൻ, ഭരതത്തിലെ കല്ലൂർ ഗോപിനാഥൻ, കമലദളത്തിലെ നന്ദഗോപൻ. ഓരോ പ്രാവശ്യവും മോഹൻലാൽ സാറിനെ കൂളായി പരാജയപ്പെടുത്തി. നിങ്ങൾ തമ്മിലുള്ള ഈ വെല്ലുവിളികളും ശത്രുതയുമാണ് മലയാള സിനിമയുടെ ഭാഗ്യം. അവരാണ് സാറിന്റെ യഥാർത്ഥ ശത്രുക്കൾ. സാർ ഇനിയും അവരെ വെല്ലുവിളിക്കണം, പരാജയപ്പെടുത്തണം. അപ്പോൾ അയാളാണ് പൊട്ടിച്ചിരിക്കുന്നത്. ഞാൻ അയാളെ ആദരവോടെ സ്നേഹത്തോടെ നോക്കിയിരുന്നു. ഇതൊരു രസകരമായ നിരീക്ഷണമാണ്. ആലോചിച്ചപ്പോൾ അതിൽ കുറെ സത്യവുമുണ്ട്. ഷൂട്ടിംഗ് തുടങ്ങിയതിന് ശേഷമാണ് മൃഗയിലെ വാറുണിയുടെ കഥാപാത്രത്തെക്കുറിച്ച് മമ്മൂക്കയോട് ഞാൻ വിശദമായി സംസാരിക്കുന്നത്. മുഴുവൻ കേട്ടു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക എന്നോട് പറഞ്ഞു, എടോ ഇത് ഞാൻ ചെയ്തത് ശരിയാവില്ല. പിന്നീട് ആത്മവിശ്വാസം പകർന്ന് മമ്മൂക്കയെ വാറുണിയായി വാർത്തെടുക്കാൻ ഞാനും കൂടെ നിന്നു. ഒരു പക്ഷേ മമ്മൂട്ടി എന്ന പ്രതിഭ എൻ്റെ പാത്രസൃഷ്ടിക്ക് മുൻപിൽ വിരണ്ടുപോയത് എൻ്റെ മനസ്സിൽ വിജയസ്മിതം നിറച്ചിട്ടുണ്ടാവണം. അതുപോലെ കമലദളം ചെയ്യുമ്പോൾ മോഹൻലാലും എന്നോട് ചോദിച്ചു, ഈ കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. പറ്റുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് ആത്മവിശ്വാസം പകർന്നത് ഞാനാണ്. പക്ഷേ മോഹൻലാൽ എന്ന പ്രതിഭയുടെ ഭയം എൻ്റെ അഹന്തകളെ ആനന്ദിപ്പിച്ചിരിക്കണം. യാത്ര ചോദിക്കവേ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇത്തരം ശത്രുക്കളാണ് സാറിന്റെ യഥാർത്ഥ മിത്രങ്ങൾ. മമ്മൂട്ടിയും മോഹൻലാലും മാത്രമല്ല, തിലകൻ, കവിയൂർ പൊന്നമ്മ, ജയറാം, ദിലീപ്, മുരളി, KPC ലളിത, മീര ജാസ്മിൻ, ഇവരെയൊക്കെ തോൽപ്പിക്കണമെന്ന് സാറിന്റെ മനസ്സിൽ പൂതിയുണ്ട്. അവരെ വെച്ച് സാർ ചെയ്ത പടങ്ങൾ കണ്ടാൽ അറിയാം. ഇനിയും എല്ലാത്തിനെയും സാർ വെല്ലുവിളിക്കണം, തോൽപ്പിക്കണം. ഞങ്ങൾക്ക് കുറെ സിനിമകൾ കിട്ടുമല്ലോ. അയാൾ പൊട്ടിച്ചിരിച്ചു. സുഹൃത്തുക്കളെ, ലോഹിതദാസ് എഴുതിയ കാഴ്ചവട്ടം എന്ന് പറയുന്ന പുസ്തകത്തിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാനിങ്ങനെ വായിച്ചു തീർത്തത്. വായിച്ചു തീർത്ത ഈ ഒരു സംഗതിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, എന്തായിരുന്നു ലോഹിതദാസിന് മമ്മൂട്ടി എന്ന, എന്തായിരുന്നു ലോഹിതദാസിന് മോഹൻലാൽ എന്ന. തോൽപ്പിക്കാൻ എന്നോണം എഴുതിയ കഥകളിലൂടെ ആ കഥകൾ അവർ തന്നെ തോൽപ്പിക്കും വിധം അഭിനയിക്കുമ്പോൾ മാത്രമാണ് അവർ ജയിക്കുന്നുള്ളൂ എന്നും, അല്ലെങ്കിൽ താനാണ് അവിടെ ജയിച്ചു പോവുകയെന്നും ഉറച്ച ബോധ്യമുണ്ടായിരുന്ന ഒരു കഥാകാരൻ, ഒരു അതിഗംഭീര തിരക്കഥാകൃത്ത്, സംവിധായകൻ ലോഹിതദാസ്. ഇതായിരുന്നു ലോഹിതദാസും മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള ബന്ധം. ബൈ.